കമലേഷ്, അല്പസമയത്തിനകം തന്നെ കബറടക്കം നടക്കും. ഇപ്പോൾ ഈ മയ്യിത്ത് നമസ്കാരവുമായി ബന്ധപ്പെട്ട കുറെ പ്രാർത്ഥനാ ചടങ്ങുകൾ പള്ളിക്കുള്ളിലുണ്ട്. അപ്പോൾ ആ ചടങ്ങുകളാണ് ഇപ്പോൾ നടക്കുന്നത്. ആ ചടങ്ങുകൾക്ക് ശേഷം മൃതദേഹങ്ങൾ സംസ്കരിക്കും എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. ഏറ്റവും ഒടുവിൽ നമുക്ക് ലഭിക്കുന്ന വിവരം അതാണ്. ഈ 11 പേരെയും ഒരുമിച്ചാണ് ഇവിടേക്ക് അടക്കുന്നത്. ഒരു കുടുംബത്തിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരു കുടുംബത്തിലെ 11 പേരെ ഒരുമിച്ചാണ് അടക്കുന്നത്. അതിന്റെ പ്രാർത്ഥനാ ചടങ്ങുകളും മറ്റു കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്. വലിയ രീതിയിലുള്ള ഒരു ആൾക്കൂട്ടവും ഇവിടെ ഉണ്ട്. ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന അല്ലെങ്കിൽ ആ രീതിയിലുള്ള ഒരു അനുഭവങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഒരു അവസ്ഥ. വലിയ രീതിയിൽ ആളുകൾ തിങ്ങി കൂടി നിൽക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. കാരണം അത്രയേറെ ആളുകൾ ഇവിടെ ഉണ്ട് എന്നാണ് നമുക്ക് ഈ ദൃശ്യങ്ങളിൽ പോലും നമുക്ക് മനസ്സിലാക്കുന്നത്. വലിയ രീതിയിലുള്ള ആളുകൾ ഈ കബറടക്കത്തിൽ പങ്കെടുക്കാൻ വേണ്ടി ഇവിടെ എത്തിയിട്ടുണ്ട് എന്ന് നമുക്ക് ഈ ദൃശ്യങ്ങൾ കാണുമ്പോൾ തന്നെ അറിയാം. 11 പേർക്കും ഒരു കബറിൽ തന്നെ അടക്കുന്നു. അങ്ങനെ അവിടെ ആ പള്ളിയിലാണ്, ആ ജമാഅത്ത് പള്ളിയിലാണ് ഞാൻ ഇപ്പോൾ നടക്കുന്നത്. ഇപ്പോൾ സംസ്കാരം ഇപ്പോൾ നടക്കുകയാണ്. അതിന്റെ ദൃശ്യങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ നമ്മൾ പരമാവധി ശ്രമിക്കുന്നുണ്ട്. കാരണം വലിയ രീതിയിലുള്ള ആൾക്കൂട്ടം ഉണ്ടായതുകൊണ്ട് തന്നെ സിഗ്നൽ സംവിധാനങ്ങൾ, സാങ്കേതികമായി ഉള്ള സംവിധാനങ്ങൾ പോലും ഫ്രീസ് ആകുന്ന ഒരു സ്ഥിതിവിശേഷങ്ങൾ, ലൈവുകൾ, ബാക്ക് പാക്കുകൾ അടക്കം ഫ്രീസ് ആകുന്ന ഒരു സ്ഥിതിവിശേഷങ്ങളൊക്കെയാണ് നിലവിലുള്ളത്. വലിയ രീതിയിലുള്ള തിരക്കുകൾ ഉണ്ടായതുകൊണ്ട് തന്നെ ഈ സംസ്കാരം കഴിഞ്ഞതിന് ശേഷം എല്ലാ ഇവരുടെ ബന്ധുക്കൾ ബന്ധുക്കളെടുത്ത് മുഖ്യമന്ത്രിയും മറ്റ് മന്ത്രിമാരും 8 പേരടങ്ങുന്ന മന്ത്രിസംഘം സന്ദർശനങ്ങൾ നടത്തിയിരുന്നു. ആ സന്ദർശനങ്ങൾക്ക് സന്ദർശനത്തിന് ശേഷമാണ് ഈ കബറടക്കാൻ വേണ്ടി ഇവരെ ഈ മയ്യത്ത് പറമ്പിലേക്ക് കൊണ്ടുവന്നത്. വലിയ രീതിയിലുള്ള ആൾക്കൂട്ടും ഇവിടെ കാണാൻ കഴിയുന്നുണ്ട് കമലേഷ്. അജി, ദയവായി തുടരുക. ഇപ്പോൾ ഒട്ടുമലിൽ നിന്നും, ഇവിടെ പൊതുദർശനം നടക്കുന്ന ഒട്ടുമലിൽ നിന്നും പ്രകാശ് ചേരുന്നുണ്ട്. പ്രകാശ്, അവിടെ പൊതുദർശനം ഏതാണ്ട് പൂർത്തിയായിട്ടുണ്ടോ? ഇവരുടെ ഖബറടക്കമടക്കമുള്ള ചടങ്ങുകൾ എപ്പോഴത്തേക്കാണ് നടക്കുക? കമലേഷ്, ഇവിടെ പൊതുദർശനം കഴിഞ്ഞ സംസ്കാര ചടങ്ങുകളിലേക്ക് കടന്നിട്ടുണ്ട്. മുഖ്യമന്ത്രി അടക്കം പൊതുദർശനം ചേർന്നിരുന്നു. ഒരു കുടുംബത്തിലെ 11 പേരാണ് ഇവിടെ മരിച്ചിട്ടുള്ളത്. ദുരന്തത്തിന്റെ പരമനങ്ങാടി താമസാകത്ത് പ്രദേശത്തുള്ളവരെല്ലാം ആ ഒരു ദുരന്തത്തിൽ നിന്ന് ആ ഒരു ദുഃഖത്തിൽ നിന്നും മാറാത്തൊരവസ്ഥയാണ്. നിലവിൽ മുഖ്യമന്ത്രിയുടെ കൂടെ മുഖ്യമന്ത്രി അടക്കം മറ്റു മന്ത്രിമാരായ വി അബ്ദുറഹിമാൻ, മുഹമ്മദ് റിയാസ് MLA, ടി നന്ദകുമാർ, കൂടാതെ MV ഗോവിന്ദൻ മാഷ്ടർ അടക്കമുള്ളവർ എത്തിയിരുന്നു പൊതുദർശനത്തിന്. ഒട്ടുമൽ മദ്രസയിലായിരുന്നു പ്രദർശനം. ഇതിൽ 11 പേർക്കും ഒട്ടുമൽ ജുമാ മസ്ജിദിൽ ഒരുമിച്ചാണ് ഖബർസ്ഥാനം ഒരുക്കിയിട്ടുള്ളത്. ഇപ്പോൾ പ്രാർത്ഥനയടക്കമുള്ള ചടങ്ങുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അല്പസമയത്തിനകം സംസ്കാര ചടങ്ങുകൾ നടക്കും. കമ്മീഷൻ പ്രകാശ്, ഈ ഇവരുടെ കുടുംബത്തിൽ ഇനി ആരെങ്കിലും അവശേഷിക്കുന്നുണ്ടോ? അത് സംബന്ധിച്ച് എന്തെങ്കിലും വിവരങ്ങളുണ്ടോ? കമലേഷ്, ഇവരുടെ കുടുംബത്തിലെ 11 പേരാണ് ഇപ്പോൾ നഷ്ടപ്പെട്ടതായിട്ടുള്ളത്. ഇനി കൂടുതൽ വിവരങ്ങൾ ലഭ്യമായിട്ടില്ല. അല്പം സാധികളി തങ്ങൾ അടക്കമുള്ളവർ സന്ദർശിക്കുകയുണ്ടായി. സന്ദർശനത്തിൽ ഇപ്പോൾ സാധികളി തങ്ങളുടെ നേതൃത്വത്തിലാണ് ഇപ്പോൾ സംസ്കാര ചടങ്ങുകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ കൂടെ നിരവധി MLA ഉണ്ടായിരുന്നു. ശരി പ്രകാശ്. അജി കുഞ്ഞുമോൻ തുടരുന്നുണ്ട്. അജി, ഈ ഒട്ടുമൽ പള്ളി പ്രദേശത്ത് തന്നെയാണോ അജി ഉള്ളത്? ഞാൻ പള്ളിയിലെ സമീപമാണ്, ഈ ഖബർസ്ഥാന സമീപമാണ് ഞാൻ നിൽക്കുന്നത്. ഈ ഖബർസ്ഥാന സമീപമുള്ള 11 പേരെ ഒരുമിച്ച് അടക്കുന്ന ഖബറിന് സമീപമാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഈ പ്രകാശ് സൂചിപ്പിച്ചതുപോലെ തന്നെ സാദിഖലി തങ്ങളുടെ നേതൃത്വത്തിലാണ് ഈ സംസ്കാര കബറടക്ക ഈ ചടങ്ങുകൾ നടക്കുന്നത്. ആ ചടങ്ങുകൾ ഇപ്പോൾ ഈ പള്ളിക്കുള്ളിൽ നടക്കുകയാണ്.
ഈ ചടങ്ങുകൾ പൂർത്തീകരിച്ചതിന് ശേഷമായിരിക്കും ഈ 11 പേരെയും ഇവിടേക്ക് ഒരുമിച്ച് കൊണ്ടുവരിക. അത് അല്പസമയത്തിനകം തന്നെ ഉണ്ടാകും. ഓരോരുത്തർക്ക് വേണ്ടിയുമുള്ള പ്രാർത്ഥന, പ്രത്യേകം പ്രാർത്ഥന ചടങ്ങുകളാണ് ഇപ്പോൾ അതിനുള്ളിൽ പള്ളിക്കുള്ളിൽ നടക്കുന്നത്. ആ ചടങ്ങുകൾ കഴിഞ്ഞതിനു ശേഷം ഇവിടേക്ക് ഓരോ മൃതദേഹങ്ങളുമായി 11 മൃതദേഹങ്ങളിൽ ഓരോ മൃതദേഹങ്ങളുമായി സംസ്കാരത്തിനായി വരുമെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. തീർച്ചയായും അങ്ങേയറ്റം വേദനാജനകമായ വാർത്തകൾ തന്നെയാണ് താനൂരിൽ നിന്നും പുറത്തു വരുന്നത്. ഒരു കുടുംബത്തിലെ 11 പേരാണ് ഈ ബോട്ടപകടത്തിൽ മരണപ്പെട്ടത്. അവരുടെ പൊതുദർശനം പൂർത്തിയായിരിക്കുന്നു. ഇപ്പോൾ പള്ളിയിൽ മയ്യത്ത് നമസ്കാരമടക്കമുള്ള ചടങ്ങുകൾ പുരോഗമിക്കുകയാണ്. ഇതിനുശേഷമാണ് ഈ ഒട്ടുമൽ പള്ളി ഖബർസ്ഥാനിൽ ഇവരുടെ ഖബറടക്കം നടക്കുക. വളരെ പെട്ടെന്ന് തന്നെ ഈ ഖബറടക്കം നടക്കുമെന്നാണ് അജി കുഞ്ഞുമോൻ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇതിനുള്ള ഒരുക്കങ്ങളെല്ലാം പൂർത്തിയാവുകയാണ്. 11 ഖബറുകളാണ് ഈ പള്ളി മുറ്റത്ത് ഇപ്പോൾ ഒരുങ്ങിയിട്ടുള്ളത്. അടുത്തടുത്തായി ഈ കുടുംബത്തിലെ 11 പേർക്കായി 11 കുഴിമാടങ്ങൾ ഒരുക്കിയിരിക്കുന്നു എന്നത് തന്നെയാണ്. ആ കാഴ്ചയാണ് അങ്ങേയറ്റം വേദനാജനകമായ ഈ നിമിഷത്തിലെ കാഴ്ച എന്ന് പറയേണ്ടി വരും. അധികം വൈകാതെ തന്നെ ഖബറടക്കത്തിനുള്ള കാര്യങ്ങൾ